മോർണിംഗ് മന്നയിലേക്ക് എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ నామത്തിൽ ഞങ്ങൾ స్వాగతం ചെയ്യും. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి తిరిగి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പറഞ്ഞൊരു പദവി പ്രകാരമാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్పమని చెప్పిన ఒక పదం ఏంటంటే, നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പറയുകയാണ് എനിക്ക് ആരുമില്ല. మీ పరిస్థితులను చూసి మీరు చెప్తున్నారు నాకు ఎవ్వరు లేరు అని. എന്നാൽ പ്രിയമുള്ളവരെ, വാസ്തവം അതല്ല. కానీ ప్రియ దేవుని బిడ్డలారా, వాస్తవంగా అది కాదు. ഒരു സൈന്യം നിന്റെ കൂടെ, ఒక గొప్ప సైన్యము మీ తోడుగా ఉంది. అదే ప్രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ మీరు ఆలోచిస్తున్నట్టు നിങ്ങൾ ആരുമില്ലാത്തവരല്ല. మీరు ఎవరు లేని వారు కాదు. ഒരു സൈന്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. ఒక సైన్యము మీకు తోడుగా ఉంది. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 13 മുതൽ 17 വാക്യങ്ങളാണ്. రెండవ రాజుల గ్రంథము 6వ అధ్యాయం 13 నుంచి 17 వచనాలను చూస్తే, ഈ 17ാമത്തെ ഭാഗം അവസാന ഭാഗങ്ങൾ ഇങ്ങനെ കാണുന്നത്. అక్కడ ఉన్న అవసాన ఆ యొక్క చివరి భాగంలో మనం చూసినట్లయితే, എലീഷ പ്രാർത്ഥിച്ചു, യഹോവ ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണു തുറക്കണം എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരന്റെ കണ്ണു തുറന്നു. എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. యెహోవా వీడు చూచినట్లు దయచేసి వీళ్ళని కళ్ళు తెరవమని ఎలీషా ప్రార్థన చేయగా, యెహోవా ఆ పనివాని కళ్ళను తెరువజేసిన కనుక వాడు ఎలీషా చుట్టూ పర్వతము అగ్ని రథముల చేత రథముల చేతను నిండి ఉండుట చూచెను. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. എലീശയെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ട് പോവാൻ രാജാവ് സൈന്യത്തെ അയക്കുകയാണ്. ఎలీషా ఉన్న చోటు నుండి అతన్ని తీసుకొని వెళ్ళాలని రాజు తన సైన్యంతో అక్కడ ఉన్నాడు. 13ാമതുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ 13 వచనాల్లో మనం നിങ്ങൾ చూసినట్లయితే, ചെന്ന് അവൻ എവിടെ ഇരിക്കുന്നത് നോക്കുവിൻ. మీరు అక్కడ ఎక్కడున్నాడో మీరు అక్కడ వెళ్ళి చూడండి. ഞാൻ ആളെ അവനെ പിടിപ്പിക്കും എന്ന് അവൻ കൽപ്പിച്ചു. రాజు ఏమని ఆజ్ఞాపిస్తాడంటే, మనుషులు మీరు వెళ్ళి అతన్ని పట్టుకొని రండి అని చెప్తాడు. അവൻ ദോഥാനിലുണ്ടെന്ന് അവൻ അറിവ് കിട്ടി. దోతానులో ఉన్నాడని వర్తమానము వచ్చింది. അവൻ അവിടേക്ക് ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു. కాబట్టి రాజు అచ్చటికి గుర్రములను రథములను గొప్ప సైన్యమును పంపెను. അവർ രാത്രിയിൽ ചെന്ന് പട്ടണം വളഞ്ഞു. వారు రాత్రి వేళ వచ్చి నలు దిశలను పట్టణమును എലീശയുടെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ఎలీషా యొక్క పనివాడు ఉదయకాల సమయంలో బయటకు వచ్చినప్పుడు ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ఒక గొప్ప సైన్యము అతని పట్టణము చుట్టూ నలు దిశలా చుట్టుకొని ఉన్నారని ബാല്യക്കാരൻ അവനോട്, పనివాడు అతనితో, അയ്യോ യജമാനനെ, పనివాడు ఎలీషాతో చెప్తాడు, അയ്യോ യജമാനനെ, అయ్యో యజమానుడా, ആമേൻ, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, നമ്മൾ ഇനി എന്ത് ചെയ്യും? మనం ఇంకా ఇప్పుడు ఏం చేస్తాము? ആമേൻ, പ്രൈസ് ദി ലോർഡ്. അപ്പോൾ എലീഷ പറയുകയാണ്, అప్పుడు అక్కడ ఎలీషా చెప్తున్నాడు, അതിനവൻ പേടിക്കേണ്ട, అతడు భయపడవద్దు, നമ്മോട് കൂടെയുള്ളവൻ మన పక్షమున ఉన్నవారు അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. వారి కంటే అధికులై ఉన్నారని చెప్పాను. ഇതാണ് പ്രിയമുള്ളവരെ വാസ്തവം. ఇదే వాస్తవమైనది. നിങ്ങൾ ആരുമില്ലാത്തവരല്ല. మీరు ఎవరు లేని వాళ్ళు కాదు. നിങ്ങൾക്കെതിരെ ഒരു കുറെ കൂട്ടർ വരുമ്പോ మీ దగ్గరికి ఒక గొప్ప సైన్యం, ఒక గొప్ప కూటం వచ్చినప్పుడు, അപ്പൊ ഞാൻ എന്ത് ചെയ്യും കർത്താവേ? నేనేం చేయాలి దేవా? എനിക്ക് ആരുമില്ലോ കർത്താവേ. నాకు ఎవరు లేరు దేవా. ഞാൻ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വരുവാൻ എങ്ങനെ കഴിയും കർത്താവേ? దేవా, ఈ విషయం నుంచి బయటికి రావడానికి నాకు ఎట్లా అవుతుంది എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണ്. అని చెప్తున్న వ్యక్తులు. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ രാത്രി ഈ പകൽ നിങ്ങളോട് പറയുകയാണ്, ఈ పరిశుద్ధ ఆత్మ ఈ యొక్క ఉదయకాల సమయంలో మీ అందరితో చెప్తుంది ആമേൻ, ఏంటంటే, പ്രൈസ് ദി ലോർഡ്, പേടിക്കണ്ട. మీరు భయపడవద్దు. നമ്മോട് കൂടെയുള്ളവർ మనతో పాటు ఉన్నవాడు അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. వారి కంటే అధికుడై ఉన్నాడని అతనితో അവനെ എലീശയുടെ ബാല്യക്കാരൻ രാജാവ് അയച്ച രഥങ്ങളെയും കുതിരകളെയും സൈന്യങ്ങളെയൊക്കെ കണ്ട് ഭയന്നിരിക്കുമ്പോൾ ఆ పనివాడు రాజు పంపించిన గుర్రములను అతని సైన్యం చూసి భయపడేటప్పుడు എലീശ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ఎలీషా ఒక ప్రార్థన చేస్తాడు, ഇവന്റെ കണ്ണൊന്ന് തുറക്കണം. దేవా ఇతని కన్నును അവൻ తెరువు. കണ്ണു തുറന്നപ്പോൾ అతని కన్నులు యెహోవా అయిన దేవుడు తెరిచినప్పుడు ആരെയാണോ സൈന്യം പിടിച്ചുകൊണ്ട് പോകാൻ വന്നത്, ఎవరైతే సైన్యము ఎలీషాని పట్టుకొని వెళ్ళాలనుకున్నారో, എലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നവൻ കണ്ടു. ఎలీషా చుట్టూ ఆ యొక్క పర్వతం అంతటా గుర్రముల చేత రథముల చేత నిండి ఉండుట అతడు చూశాడు. നിങ്ങൾ ആരുമില്ലാത്തവരല്ല പ്രിയമുള്ളവർ. మీరు ఎవరు లేని వాళ్ళు కాదు ప్రియ దేవుని బిడ్డలారా. നിങ്ങൾ അനാഥരല്ല പ്രിയമുള്ളവർ. మీరు అనాథలు కాదు. നിങ്ങളുടെ ചുറ്റും ദൈവം അവന്റെ സകല സൈന്യങ്ങളും നിങ്ങളുടെ ചുറ്റുമുണ്ട്. మీ చుట్టూ దేవుడు తన యొక్క సకల సైన్యము మీ తోడుగా ఉన్నది. പരിശുദ്ധാത്మ നിങ്ങളോട് പറയുക, ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు, അയ്യോ ഞാൻ എന്ത് ചെയ്യും?
అయ్యో నేనేం എന്നെ చేయాలి, ആരും സഹായിപ്പാനില്ല నాకు ఎవరు సాయం എന്നൊക്കെ చేయడానికి പറഞ്ഞ് లేరు നിലവിളിക്കുന്ന നിങ്ങളോട് പറയുകയാണ്. అని మొరపెడుతున్న మీతో దేవుడు చెప్తున్నాడు, അവന്റെ വലിയ സൈന്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. ఆ దేవుని యొక్క గొప్ప సైన్యం మీకు తోడుగా ఉంది. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽക്കാലം ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. విశ్వసించే వాళ్ళు ఈ రోజు ఆమేన్ చెప్పి స్వీకరించు. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം. മാത്യു ചാപ്റ്റർ 28 verse 20. మాథ్యూ చాప్టర్ 28 మత్తయి సువార్త 28వ అధ్యాయం 20వ వచనంలో మనం చూసినట్లయితే പറയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത്. ఇదిగో యుగ సమాప్తి వరకు సదాకాలం మీతో కూడా ఉన్నానని వారికి നിങ്ങൾ చెప్పాడు. ആരുമില്ലാത്തവരല്ല. మీరు ఎవరు లేని వాళ్ళు അവൻ కాదు. പറഞ്ഞു സദാകാലം നിങ്ങളുടെ കൂടെ ഉണ്ട്. ఆ దేవుడు చెప్తున్నాడు సదాకాలం നിങ്ങളുടെ ഏത് మీతో ఉన్నాను. സാഹചര്യങ്ങളും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. మీ ఏ పరిస్థితిలో కూడా దేవుడు మీతో നിങ്ങളുടെ ഏത് ఉంటాడు. പ്രശ്നങ്ങളുടെ മധ്യത്തിലും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. మీ యొక్క ఏ సమస్యలో అయినా కానీ దేవుడు നിങ്ങൾ మీతో ఉంటాడు. ഒറ്റയ്ക്കല്ല. మీరు ఒంటరిగా ആ లేరు. ചിന്തകൾ ഇന്ന് പകൽ മാറിപ്പോകട്ടെ. ఆ ఆలోచన మీరు ఈ రోజు తీసివేయండి. ഹല്ലേലൂയ. അവന്റെ സൈന്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. ఆ దేవుని యొక్క సైన్యం మీకు తోడుగా ఉంది. നിനക്കെതിരെ നിൽക്കുന്നതിനേക്കാളും സർവശക്തന്മാരായ സൈന്യം നിങ്ങളോട് കൂടെ ഉണ്ട്. మీ దగ్గర మిమ్మల్ని వెంటాడుతున్న ఆ జనుల కంటే అధికమైన బలవంతమైన సైన్యము మీకు తోడుగా എത്ര ఉంది. പേര് ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది విశ్వసిస్తున్నారు? വിശ്വസിക്കുന്നവരെ ദൂതനാമം പറഞ്ഞ് സ്വീകരിക്കുക. విశ్వసించే వాళ్ళు ఆమెను చెప్పి ఈ ప్రవచనాన్ని అదే స్వీకరించండి. ప్రియమైనవరే. అదే ప్రియ దేవుని നിങ്ങൾ పిల్లలారా, അനാഥരല്ല. మీరు అనాథలుగా നിങ്ങൾ ആരുമില്ലാത്തവരല്ല. మీరు ఎవరు లేని వాళ్ళు కాదు. നിങ്ങൾ സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെടണ്ട. మీరు పరిస్థితులను చూసి భయపడద్దు. വിരോധമായി നിൽക്കുന്നവരെ കണ്ട് ഭയപ്പെടണ്ട. మీకు విరుద్ధంగా ఉండే వాళ్ళని చూసి భయపడద్దు. സ്വർഗത്തിലെ ദൈവത്തിന്റെ വലിയ സൈന്യം നിങ്ങളുടെ കൂടെ ഉണ്ട്. పరలోకపు దూతల యొక్క గొప్ప సైన్యం మీకు తోడుగా ఉంది. അവർ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യും. ఆ దేవుడు మీ కొరకు కార్యాలు చేస్తాడు. God bless you. దేవుడు దీవించును గాక.